Hare Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Krishna Hare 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 Rama Hare Krishna. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimirandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prashtaya Bhutale Srimade Bhaktivedanta Swaminidhi Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadara Srivasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Nigamakalpatarorgalitam phalam Shubhamukhamrtadrava samyutam pibata bhagavatam rasamalayam muhuraho rasiga bhuvi bhavugaha. Narayanam namaskrityam naram chaiva narottamam devim saraswatim vyasam tado jayamudiraye. Nashtaprayeshu bhadreshu nityam bhagavata sevaya bhagavate uttama sloke bhaktir naishtagi. Krishnaya Vasudevaya Devaki Nandanaya cha Nanda Gopakumaraya Govindaya Namo Namah. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Sri Sri Radha Govinda Temple ISKCON Mangalore ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് ഒന്നാമത്തെ സ്കന്ധം 11ാമത്തെ അധ്യായം ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകാ പ്രവേശം. 11ാമത്തെ അധ്യായം ദ്വാരകാ പ്രവേശാണ് ഭഗവാന്റെ. കഴിഞ്ഞ അധ്യായം നമ്മള് ദ്വാരകയിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രയാണം, അതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അപ്പൊ ഇന്ന് നമ്മൾ പുതിയ അധ്യായം തുടങ്ങാണ്. 11ാമത്തെ അധ്യായം ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകാ പ്രവേശം. ദ്വാരകയിലേക്ക് പ്രവേശിക്കുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ തുടങ്ങുന്നത്. ഇതും ചെറിയൊരു അധ്യായമാണ്, ശ്ലോകങ്ങൾ കുറവുള്ളൂ. കഴിഞ്ഞ അധ്യായം പോലെ തന്നെ. PDF കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ എല്ലാവരും? ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 11 ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകാ പ്രവേശം. ശ്ലോകം 1. സൂത ഉവാച ആനർത്ഥാൻ സ ഉപവ്രജ സാറുദ്ധാഞ്ജന പദാൻ സ്വകാൻ ദത്മൗ ദരവരം തേഷാം വിഷാദം ശമയന്നിവ. സൂത ഉവാച ആനർത്ഥാൻ സ ഉപവൃജ്യ സുഹൃത്താഞ്ജന പദാൻ സ്വകാൻ ദത്മൗ ദരവരം തേഷാം വിഷാദം ശമയന്നിവ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉത്തരവരം തേഷാം വിഷാദം ശമയന്നിവ. സൂത ഉവാച. സൂത ഗോസ്വാമി പറഞ്ഞു. ആനർത്ഥാൻ, ആനർത്ഥം.
ആനർത്ഥം അതായത് ദ്വാരക എന്നറിയപ്പെടുന്ന രാജ്യം. സ അദ്ദേഹം, ഉപവൃജ അതിർത്തിയിൽ എത്തിച്ചേർന്ന്, സുഹൃദാൻ അതിസമൃദ്ധമായ, ജനപദ നഗരം, സ്വകാൻ അദ്ദേഹത്തിന്റെ സ്വന്തം, ദത്മൗ മുഴക്കി, ധരവരം മംഗളകരമായ, ശംഖ് ശംഖ് പാഞ്ചജന്യം, തേഷാം അവരുടെ, വിഷാദം വിഷാദം, ശമയൻ ശമിപ്പിച്ചുകൊണ്ട്, ഇവ പോലെ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് ജയ്. വിവർത്തനം. സൂത ഗോസ്വാമി പറഞ്ഞു, ആനർത്ത രാജ്യം അതായത് ദ്വാരക എന്നറിയപ്പെടുന്ന അതിസമ്പൽ സമൃദ്ധമായ അദ്ദേഹത്തിന്റെ രാജ്യാർത്ഥ്യത്തിൽ എത്തിച്ചേർന്നപ്പോൾ ഭഗവാൻ തന്റെ മംഗളകരമായ ശംഖ് തന്റെ ആഗമനം ഉദ്ഘോഷിക്കാനും ദ്വാരകാ നിവാസികളുടെ വിഷാദം കൊണ്ടെന്ന പോലെയും മുഴക്കി. അപ്പൊ ഭഗവാൻ ഇപ്പോ എവിടേക്ക് എത്തി വന്നു? ദ്വാരകയിലേക്ക് എത്തിച്ചേർന്നു. അപ്പൊ ദ്വാരകയിലേക്ക് എത്തിച്ചേർന്നപ്പോ, രാജ്യത്തിന്റെ അതിർത്തിയിൽ എത്തിച്ചേർന്നപ്പോ തന്നെ അദ്ദേഹത്തിന്റെ ശംഖ് പാഞ്ചജന്യം ശംഖ് എടുത്തുകൊണ്ട് തന്റെ ആഗമനം ഉദ്ഘോഷിപ്പിക്കാനും തന്റെ ആഗമനം അറിയിക്കാനും ദ്വാരകാ നിവാസികളുടെ വിഷാദം ശമിപ്പിക്കാനും കൂടി എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ ശംഖ് പാഞ്ചജന്യം അദ്ദേഹം മുഴക്കി. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് ജയ്. കുരുക്ഷേത്ര യുദ്ധം കാരണം പ്രിയ ഭഗവാൻ സമ്പദ് സമൃദ്ധമായ സ്വനഗരമായ ദ്വാരകയിൽ നിന്നും ദീർഘകാലം വിട്ടുനിന്നു. അപ്പൊ നമുക്കറിയാം, കുരുക്ഷേത്ര യുദ്ധം കാരണം കൊണ്ട് ഭഗവാൻ സ്വന്തം നഗരമായിട്ടുള്ള ദ്വാരകയിൽ നിന്നും പുരിയിലാണ് ഇത്രയും നാളും ഉണ്ടായിരുന്നത്. ആകയാൽ ഭഗവത് വിയോഗത്താൽ എല്ലാ ദ്വാരകാ നിവാസികളും വിഷാദഗ്രസ്തരായിരുന്നു. ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നിത്യപാർഷദരും ഒരു രാജാവിന്റെ പരിവാരങ്ങൾ അദ്ദേഹത്തെ അനുഗമിക്കുന്നത് പോലെ ഭഗവാനോടൊപ്പം വരുന്നു. ഭഗവാന്റെ അത്തരം സഹചരന്മാർ നിത്യമുക്താത്മാക്കളാകുന്നു. ഭഗവാനോടുള്ള തീവ്ര അനുരാഗത്താൽ അവർക്ക് ഒരു നിമിഷത്തേക്ക് പോലും ഭഗവത് വിയോഗം സഹിക്കുവാൻ സാധ്യമല്ല. ആയതിനാൽ ദ്വാരകാ നഗരത്തിലെ നിവാസികൾ വിഷണ്ണാവസ്ഥയിലായിരിക്കുകയും ഏതു നിമിഷവും ഭഗവാന്റെ ആഗമനം പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. ആകയാൽ ശുഭകരമായ ശംഖനാദത്തിന്റെ ഉദ്ഘോഷണം പ്രോത്സാഹജനകവും അവരുടെ വിഷാദത്തെ പ്രത്യക്ഷത്തിൽ സ്വാന്തനപ്പെടുത്തുന്നതുമായി. ഭഗവാനെ തങ്ങളുടെ ഇടയിൽ കാണുവാൻ അവർ അങ്ങേയറ്റം കാംക്ഷിച്ചിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ യഥായോഗ്യം സ്വീകരിക്കുവാൻ അവരെല്ലാവരും ഉത്സുകരായി തീർന്നു. ഇവയെല്ലാം നൈസർഗികമായ ഭഗവത് പ്രേമത്തിന്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ ദ്വാരകയിൽ നിന്ന് കുറെ നാളായിട്ട് ഭഗവാൻ വിട്ടു നിൽക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ദ്വാരകാ നിവാസികളെല്ലാം എങ്ങനെയാണ്? വളരെയധികം പ്രയാസത്തിലായിരുന്നു. അപ്പൊ ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുമ്പോ എങ്ങനെയാണ്? നമ്മള് ഇതിലിപ്പോ അടുത്ത് വായിച്ചത് ചൈതന്യ ചരിതാമൃതത്തിലാണ് വായിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? ഭഗവാൻ ആദ്യം ഭൂമിയിലേക്ക് അവതരിക്കുന്നതിന് മുന്നേ തന്നെ എന്ത് ചെയ്യും? ഭഗവാന്റെ സന്തത സഹചാരികള്, ഭഗവാന്റെ കൂടെ ഉള്ളവരെയൊക്കെ ഭഗവാൻ ആദ്യം പറഞ്ഞയച്ച് നമ്മൾ പ്രധാനമന്ത്രി എവിടെയെങ്കിലും പോകുമ്പോ ആദ്യം പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്ന പോലെ എല്ലാവരെയും ആദ്യം പറഞ്ഞയച്ച് ഇവിടെ എല്ലാം റെഡിയാക്കിയതിനു ശേഷമാണ് ഭഗവാൻ അവതരിക്കുന്നത്. അതേപോലെ തന്നെ ഭഗവാൻ എപ്പോഴും വരുമ്പോ എന്താണ്? ഭഗവാൻ ഒറ്റയ്ക്കായിരിക്കില്ല, ഭഗവാന്റെ നിത്യപാർഷദര് അതായത് ഭഗവാന്റെ പരിവാരങ്ങൾ എല്ലാവരും കൂടെ ഉണ്ടാകും. ഇപ്രകാരമാണ് ഒരു രാജാവിന് ഒരു പരിവാരങ്ങളെ അനുഗമിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഭഗവാൻ വരുന്നതും. ഭഗവാന്റെ അത്തരം സഹചരന്മാർ നിത്യമുക്താത്മാക്കളാണ്. അവരൊക്കെ എങ്ങനെയുള്ളവരാണ്? നിത്യമുക്താത്മാക്കളായിരിക്കും അവരെല്ലാവരും തന്നെ. ഭഗവാന്റെ നിത്യലീലയിലുള്ളവരായിരിക്കും ഇവരെല്ലാവരും തന്നെ. ഭഗവാനോടുള്ള തീവ്ര അനുരാഗത്താൽ അവർക്ക് ഒരു നിമിഷത്തേക്ക് പോലും ഭഗവത് വിയോഗം സഹിക്കാൻ സാധ്യമല്ല. അപ്പൊ അവർക്ക് അതുകൊണ്ട് തന്നെ ഭഗവാനെ പിരിഞ്ഞിരിക്കുക എന്ന് പറയുന്നത് അവർക്ക് സഹിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് ദ്വാരകാ നഗരത്തിലെ നിവാസികൾ വളരെയധികം പ്രയാസത്തിലായിരിക്കുകയും ഏത് സമയത്തും ഭഗവാന്റെ ആഗമനം പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് യുദ്ധമൊക്കെ തീർന്നു എന്നൊക്കെ അവർ അറിയുണ്ടാവും. അപ്പൊ അങ്ങനെ ഏത് സമയത്തും ഭഗവാന്റെ ഒരു ആഗമനം അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ശംഖനാദം, ശുഭലക്ഷണമായിട്ടുള്ള ശംഖനാദത്തിന്റെ ഉദ്ഘോഷണം അവരെ സംബന്ധിച്ച് പ്രോത്സാഹജനകമായിരുന്നു. മാത്രമല്ല അവരുടെ ആ പ്രയാസത്തെ സാന്ത്വനപ്പെടുത്താനും അതുകൊണ്ട് സാധിച്ചു. അപ്പൊ ഭഗവാനെ തങ്ങൾക്കിടയിൽ കാണാനായിട്ട് അവര് അങ്ങേയറ്റം ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാനെ യഥാവിധത്തിൽ സ്വീകരിക്കാൻ അവരെല്ലാവരും വളരെയധികം ഉത്സുകരായി തീർന്നു. അപ്പൊ ഇതെല്ലാം നൈസർഗികമായ ഭഗവത് പ്രേമത്തിന്റെ ലക്ഷണങ്ങളാണ്. ഇതൊന്നും ആരും പറഞ്ഞു ചെയ്യിക്കുന്നതല്ല, അത് സ്വാഭാവികമായിട്ട് വരുന്ന പ്രേമത്തിന്റെ ലക്ഷണങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം തന്നെ. ശ്ലോകം 2. സാ ഉച്ചകാശ ധവളോദരോദരോ അപി ഉരുക്രമസ്യ അധരശോണശോണിമാ താത്മായമാനാകരകഞ്ച സംപുടേ യഥാബ്ജഖണ്ഡേ കളഹംസ ഉത്സന. സാ ഉച്ചകാശേ ധവളോദരോദരോ അപി ഉരുക്രമസ്യ അധരശോണശോണിമാ താത്മായമാനാകരകഞ്ച സംപുടേ യഥാബ്ജഖണ്ഡേ കളഹംസ ഉത്സന. ചൊല്ലിക്കോളൂ.
അയമാനകരകഞ്ച സംപുടേ യഥാബ്ജ കണ്ഠേ കളഹം സ ഉത്സന ദരോ അഥ ശരോണശോണിമാ അയമാനകരകഞ്ച സംപുടേ യഥാബ്ജേ കളഹം സ ഉത്സന ചേധവളോദരോസ്യാധര ശോണശോണിമാ അയമാനകരകഞ്ച സംപുടേ യഥാബ്ജ ഖണ്ഡേ കളഹം സ ഉത്സന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ അത് ഉച്ചകാശെ അത്യുജ്വലമായി തീർന്നു. ധവള ഉദര വെളുത്തതും വലിപ്പമേറിയതുമായ ധര ശംഖ് അപി അത് അപ്രകാരമെങ്കിലും ഒരു ക്രമസ്യ അതിസാഹസികനായവന്റെ അധര ശോണ അദ്ദേഹത്തിന്റെ അധരങ്ങളുടെ അതീന്ദ്രിയ ഗുണത്താൽ ശോണിമ രക്തവർണമായി ധാത്മായമാന മുഴക്കുകയാൽ കരകഞ്ച സംപുടെ താമരക്കൈ പിടിയിലമർന്നതിനാൽ യഥാ അതുപോലെ അബ്ജഖണ്ഡേ താമര തണ്ടുകളാൽ കളഹംസങ്ങൾ ഉത്സന ഉറക്കെ ശബ്ദിച്ചു. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. വിവർത്തനം ഭഗവാൻ കയ്യിലേന്തി മുഴക്കിയ ധവള നിറമാർന്ന വലിപ്പമേറിയ ശംഖ് അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ അധരസ്പർശത്താൽ രക്തവർണിതമായി കാണപ്പെട്ടു. ചുവന്ന താമരയുടെ തണ്ടുകളിൽ വെളുത്ത അരയന്നം വിളയാടുന്നത് പോലെ അത് തോന്നിപ്പിച്ചു. അപ്പൊ ഭഗവാൻ ശംഖ് ഊതിയപ്പോ എന്താ ഇവിടെ സംഭവിക്കുന്നത്? എങ്ങനെയാണെന്നാ പറയുന്നത്? എങ്ങനെ തോന്നിയെന്നാ പറയണത്? വെളുത്ത ശംഖ്, വലിപ്പമേറിയ ശംഖ് അദ്ദേഹത്തിന്റെ അധരം അതീന്ദ്രിയമായ അധരസ്പർശനം കൊണ്ട്, ഇപ്പൊ ഭഗവാന്റെ പഞ്ചജന്യം എന്ന് പറഞ്ഞ ആ വെളുത്ത ശംഖ് ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള അധരത്തിൽ സ്പർശിച്ചപ്പോ രക്തവർണിതമായിട്ട് കാണപ്പെട്ടു. ഭഗവാന്റെ അധരത്തിൽ സ്പർശിച്ചപ്പോ അതെന്താ സംഭവിച്ചത്? അതിന് രക്തവർണിതമായിട്ട് അത് കാണപ്പെട്ടു എന്നാണ് പറയുന്നത്. എപ്രകാരമാണ് തോന്നിച്ചത്? ചുവന്ന താമരയുടെ തണ്ടുകളിൽ വെളുത്ത അരയന്നം വിളയാടുന്നത് പോലെ. അപ്പൊ ഭഗവാന്റെ ചുണ്ടുകൾ എങ്ങനെയാണ്? രക്തവർണിതമാണ്. അപ്പൊ ആ രക്തവർണിതമായിട്ടുള്ള തണ്ടുകളില് ചുവന്ന താമരയിലെ തണ്ടുകളില് വെളുത്ത അരയന്നം ഇരിക്കുന്നത് പോലെയാണ് ഭഗവാന്റെ അധരത്തില് ശംഖ്. ആ ശംഖ് സ്പർശിച്ചപ്പോ തോന്നുന്നത്. അതായത് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടു എല്ലാം എങ്ങനെയായിട്ട് മാറാണ്? എല്ലാം അതീന്ദ്രിയമായിട്ട് മാറാണ് ചെയ്യുന്നത് ഇവിടെ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വെളുത്ത ശംഖ് ഭഗവാന്റെ അധരസ്പർശത്താൽ അരുണവർണ്ണമായത് ആത്മീയ പ്രാധാന്യമുള്ള ഒരു പ്രക്രിയയാണ്, പ്രതീകമാണ്. ഭഗവാൻ സർവം ആത്മീയമാകുന്നു. ജഡവസ്തു വന്നത് ഒരു ആത്മീയ അസ്തിത്വത്തിന്റെ അജ്ഞതയാകുന്നു. പരമാർത്ഥത്തിൽ ആത്മീയ ജ്ഞാനോദീപനത്തിൽ ജഡവസ്തു എന്നൊന്നില്ല. പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ സമ്പർക്കത്താൽ തൽക്ഷണം ഈ ആത്മീയ ജ്ഞാനോദീപനം ഉണ്ടാകുന്നു. സർവ അസ്തിത്വത്തിന്റെയും ഓരോ കണികയിലും ഭഗവാൻ സന്നിഹിതനാണ്. മാത്രമല്ല ഭക്തന്റെ ആത്മീയ പ്രബുദ്ധതയ്ക്കനുസരിച്ച് എന്തിൽ നിന്ന് വേണമെങ്കിലും തന്റെ സാന്നിധ്യത്തെ വെളിപ്പെടുത്തി കൊടുക്കുവാൻ അദ്ദേഹത്തിന് കഴിയും. അല്ലാത്ത പക്ഷം ഏതൊരാളുടെയും മുൻപിൽ വെളിപ്പെടാതിരിക്കാനുള്ള അവകാശം ഭഗവാനുണ്ട്. ഇവിടെ എന്താ പറഞ്ഞ? വെളുത്ത ശംഖ് ഭഗവാന്റെ അധരസ്പർശം കൊണ്ട് അരുണവർണ്ണമായത് ആത്മീയ പ്രാധാന്യമുള്ള ഒരു പ്രതീകമാണ്. ഇവിടെ വെളുത്ത ശംഖ് എങ്ങനെയാണ് പറയണത്? ഭഗവാന്റെ അധരസ്പർശം കൊണ്ട് അത് അരുണവർണ്ണമായത്. അരുണവർണ്ണം വെച്ചാൽ ചുവന്ന വർണ്ണത്തിലേക്ക് വന്നത്. എങ്ങനെയാ പറയണത്? ആത്മീയ പ്രാധാന്യത്തിന്റെ ഒരു പ്രതീകമായിട്ടാണ് പറയുന്നത്. ഭഗവാൻ സർവം എങ്ങനെയാണ്? ആത്മീയമായത്. അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാതും എങ്ങനെയാണ്? ഭഗവാൻ എല്ലാതും ആത്മീയമാണ്, അതീന്ദ്രിയമാണ്. ജഡവസ്തു എന്നത് ആത്മീയ അസ്തിത്വത്തിന്റെ അജ്ഞതയാണ്. അജ്ഞതകൊണ്ടാണ് നമ്മൾ എന്ത് പറയുന്നത്? അത് ജഡവസ്തു ആയിട്ട് കാണുന്നത്. നമ്മൾ ആത്മീയ അസ്തിത്വത്തിന്റെ അജ്ഞത കൊണ്ടാണ് നമ്മൾ അതിനെ ജഡവസ്തുക്കളായിട്ട് കാണുന്നത്. പരമാർത്ഥത്തിൽ ആത്മീയ ജ്ഞാനോദീപനത്തിൽ ജഡവസ്തു എന്നില്ല. ശരിക്കും പറഞ്ഞ എന്താണ്? ആത്മീയമായ ജ്ഞാനോദീപനത്തിൽ എന്തെന്ന് പറഞ്ഞ സംഭവമില്ല, ജഡവസ്തു എന്നൊന്നില്ല. പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ സമ്പർക്കത്താൽ ആത്മീയ ജ്ഞാനോദീപനം ഉണ്ടാകുന്നു. അപ്പൊ ഭഗവാന്റെ സമ്പർക്കം കൊണ്ട് തക്ഷണം തന്നെ എന്തുണ്ടാകും? ആത്മീയമായ ജ്ഞാനത്തിന്റെ ദീപം ഉണ്ടാകുകയാണ് ചെയ്യുന്നത്.
സർവ അസ്തിത്വത്തിന്റെയും ഓരോ കണികയിലും ഭഗവാൻ സന്നിഹിതനാണ്. അപ്പോ എല്ലാത്തിലും എന്തുണ്ട്? ഭഗവാനുണ്ട്. ഓരോ കണികയിലും ഭഗവാൻ സന്നിഹിതനാണ്. മാത്രമല്ല ഭക്തന്റെ ആത്മീയ പ്രബുദ്ധയ്ക്ക് അനുസരിച്ച് എന്തിൽ നിന്ന് വേണമെങ്കിലും തന്റെ സാന്നിധ്യത്തെ വെളിപ്പെടുത്തി കൊടുക്കുവാൻ അദ്ദേഹത്തിന് കഴിയും. അപ്പൊ ഭഗവാൻ എന്ത് സാധിക്കും? ആ ഭക്തന്റെ ആത്മീയമായ പ്രബുദ്ധതയ്ക്ക് അനുസരിച്ച് എന്തിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് ആ ഭക്തന്റെ ആഗ്രഹപ്രകാരം അല്ലെങ്കിൽ ഭക്തൻ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ഭക്തന്റെ ആ തോതനുസരിച്ച് ഭഗവാനോടുള്ള ഒരു ആഗ്രഹം അനുസരിച്ച് എന്തിൽ നിന്ന് വേണമെങ്കിലും തന്റെ സാന്നിധ്യത്തെ വെളിപ്പെടുത്തി കൊടുക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. നമുക്കറിയാലോ നരസിംഹ ഭഗവാൻ എവിടെ നിന്നാണ് വരുന്നത്? പ്രഹ്ലാദന്റെ ആഗ്രഹം അനുസരിച്ച് തൂണിൽ നിന്നാണ് വരുന്നത്. അല്ലാത്ത പക്ഷം ഏതൊരാളുടെയും മുൻപിൽ വെളിപ്പെടാതിരിക്കാനുള്ള അവകാശം ഭഗവാനുണ്ട്. അല്ലെങ്കിൽ ഭഗവാൻ എങ്ങനെയാണ്? ആരുടെ മുന്നിലും വെളിപ്പെടുത്താതിരിക്കാനുള്ള അവകാശം ഭഗവാന് ഉണ്ട്. ഭഗവാനോടുള്ള ഉത്കടമായ പ്രേമത്താലും ഭക്തിയുടെ സേവനത്താലും മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ഭഗവാനുമായുള്ള ആത്മീയ സമ്പർക്കത്താൽ ഭഗവാൻ കയ്യിലേന്തിയ ശംഖ് അരുണവർണ്ണമായതുപോലെ സർവ്വതും ആത്മീയമായി ശോണിതമായി തീരുന്നു. ഭഗവാന്റെ സമ്പർക്കം കൊണ്ട് എന്താ സംഭവിക്കുന്നുണ്ട്? ഭഗവാനുമായുള്ള ആത്മീയ സമ്പർക്കത്താൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതുള്ള എല്ലാതും ഏതൊരു കാര്യവും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കഴിഞ്ഞാൽ അതെന്തായിട്ട് മാറും? ആത്മീയമായിട്ട് മാറാണ് ചെയ്യുന്നത്, അതീന്ദ്രിയമാകാണ് ചെയ്യുന്നത്. ഭഗവാനുമായുള്ള ഉത്കടമായ പ്രേമത്താലും ഭഗവത് ഭക്തിയുടെ സേവനത്താലും മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ഭഗവാനുമായുള്ള ആത്മീയ സമ്പർക്കത്താൽ ഭഗവാൻ കയ്യിലേന്തിയ ശംഖ് അരുണവർണ്ണമായതുപോലെ സർവ്വതും ആത്മീയമായി ശോണിതമായി തീരുന്നു. പരമഹംസൻ അഥവാ പരമബുദ്ധിശാലിയായ ഒരു വ്യക്തി ഭഗവത് പാദങ്ങളാകുന്ന താമരപ്പൂക്കളാൽ നിത്യമായി അലങ്കൃതമായ ആത്മീയ പരമാനന്ദമാകുന്ന ജലത്തിൽ ഉല്ലസിക്കുന്ന ഹംസത്തെ പോലെയാണ്. പരമഹംസൻ അല്ലെങ്കിൽ പരമബുദ്ധിശാലിയായ ഒരു വ്യക്തി എങ്ങനെയാണ് പറയുന്നത്? ഭഗവാന്റെ ഭഗവത് പാദങ്ങളാകുന്ന താമരപ്പൂക്കളാൽ നിത്യമായി അലങ്കൃതമായ ആത്മീയ പരമാനന്ദമാകുന്ന ജലത്തിൽ ഉല്ലസിക്കുന്ന ഹംസത്തെ പോലെയാണ്. അതായത് ഒരു വ്യക്തി, പരമബുദ്ധിശാലിയായ ഒരു വ്യക്തി ഭഗവത് പാദങ്ങളാകുന്ന താമരപ്പൂക്കളാൽ നിത്യമായി അലങ്കൃതമായ ഭഗവാന്റെ ഭഗവത് പാദങ്ങളാകുന്ന താമരപ്പൂക്കളാൽ നിത്യമായി അലങ്കൃതമായ ആത്മീയ പരമാനന്ദമാകുന്ന ജലത്തിൽ ഉല്ലസിക്കുന്ന ഹംസത്തെ പോലെയാണ് ആര്? ബുദ്ധിശാലിയായ, അതായത് ശുദ്ധ ഭക്തന്മാരെന്ന് പറയും. അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കഴിഞ്ഞാൽ എല്ലാതും എങ്ങനെയായിട്ട് മാറും? ആത്മീയമായിട്ട് മാറും. നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ പറയില്ല, ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കഴിഞ്ഞാൽ അത് ഭൗതികമായ ഒരു ഭൗതികതയിൽ നിന്ന് അത് ആത്മീയത്തിലേക്ക് കടക്കുന്നവർക്ക്. ഇവിടെ ഭഗവാൻ ശംഖ് ഊതിയപ്പോ ആ ശംഖ് എങ്ങനെ പറഞ്ഞത്? അരുണവർണ്ണമായതുപോലെ എന്നാണ് പറയുന്നത്. കാരണം ഭഗവാന്റെ അത്തരത്തിനോട് അടുപ്പിച്ചപ്പോ അതെന്തായിട്ട് മാറാണ്? അരുണവർണ്ണമായിട്ട് മാറാണ് ചെയ്യുന്നത്. അതിന് അതെല്ലാതും എങ്ങനെയായിട്ട് മാറും? ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോ അത് ആത്മീയമായിട്ട് മാറും. ഹരേ കൃഷ്ണ. ശ്ലോകം 3. തമുപശ്രുത്യ നിനദം ജഗത് ഭയാവഹം പ്രത്യുത്യയോ പ്രജാ സർവ ഭർത്തദർശന ലാലസഃ. തമുപശ്രുത്യ നിനദം ജഗത് ഭയാവഹം പ്രത്യുത്യയോ പ്രജാ സർവ ഭർത്തദർശന ലാലസഃ. ചൊല്ലിക്കോളൂ. പ്രജാ സർവ ഹരേ കൃഷ്ണ. തം അത് ഉപശ്രുത്യ ശ്രവിക്കിയാൽ, നിനന്ദം ശബ്ദം, ജഗത് ഭയ ഭൗതിക അസ്തിത്വത്തെ കുറിച്ചുള്ള ഭയം
ആവഹം ഭയപ്പെടുത്തുന്ന തത്വം പ്രതി നേരെ ഉത്യയു അതിശീഘ്രം പുരോഗമിച്ചു പ്രജകൾ സർവ എല്ലാവരും ഭർത്ത് സംരക്ഷകൻ ദർശന ദർശനം ലാലസ അപ്രകാരം ആഗ്രഹിക്കിയാൽ വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ് വിവർത്തനം ഭൗതിക ലോകത്തിൽ ഭയസ്വരൂപത്തെ പോലും ഭയപ്പെടുത്തുന്ന ആ ശബ്ദം കേട്ട ദ്വാരകാ നിവാസികൾ ദീർഘകാലം ആഗ്രഹിച്ച ഭക്ത സംരക്ഷകനായ ഭഗവാന്റെ ദർശനത്തിനായി മാത്രം അദ്ദേഹത്തിന് നേരെ അതിശീഘ്രം ഓടിയെടുക്കുവാൻ തുടങ്ങി. അപ്പൊ ഭൗതിക ലോകത്തില് ഭയസ്വരൂപത്തെ പോലും ഭയപ്പെടുന്ന ആ ശബ്ദം കേട്ട ദ്വാരകാ നിവാസികൾ, അപ്പൊ ഭയത്തിന്റെ സ്വരൂപത്തെ പോലും, ഭയത്തിനൊരു രൂപം ഉണ്ടെങ്കിൽ ആ രൂപത്തെ പോലും ഭയപ്പെടുത്തുന്ന ആ ശബ്ദം കേട്ട ദ്വാരകാ നിവാസികൾ. അപ്പൊ ഈ ശംഖനാദം കേട്ടപ്പോഴും ഭയത്തിനൊരു രൂപം ഉണ്ടെങ്കിൽ ആ ഭയത്തിന്റെ ആ സ്വരൂപം പോലും ഭയപ്പെടുന്നതാണ് ഇത് ഈ ശംഖനാദം. അത് കേട്ടപ്പോ ദ്വാരകാ നിവാസികള് ദീർഘകാലം ആഗ്രഹിച്ച ആ ഭക്ത സംരക്ഷകനായിട്ടുള്ള ഭഗവാന്റെ ദർശനത്തിനായിട്ട് വേണ്ടി അവരെന്ത് ചെയ്തു? വേഗം അങ്ങോട്ട് ഓടിയടുക്കുവാനായിട്ട് തുടങ്ങി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. മുമ്പ് വിശദമാക്കിയതുപോലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ കാലത്ത് ദ്വാരകയിൽ വസിച്ചിരുന്നവരെല്ലാം തന്നെ ഭഗവാന്റെ പരിവാരങ്ങളായി കൂടെ അവതരിച്ച മുക്താത്മാക്കളായിരുന്നു. ആത്മീയ സമ്പർക്കത്താൽ അവർ ഒരിക്കലും ഭഗവാനിൽ നിന്ന് വേർപെടുത്തപ്പെട്ടിരുന്നില്ലെങ്കിലും ഭഗവാനെ ദർശിക്കാൻ അവരെല്ലാവരും അത്യധികം ഉത്സുകരായിരുന്നു. ഗോക്കളെ മേയ്ക്കാനായി അദ്ദേഹം ഗ്രാമത്തിൽ നിന്നും അകലെയായിരിക്കുമ്പോൾ വൃന്ദാവനത്തിലെ ഗോപികമാർ ശ്രീകൃഷ്ണനെ കുറിച്ച് എപ്പോഴും ചിന്തിച്ചിരുന്നത് പോലെ ദ്വാരകാവാസികൾ ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധത്തിൽ പങ്കെടുക്കാനായി ദ്വാരകയിൽ നിന്ന് അകലെയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ചിന്തയിൽ ആമഗ്നനായിരുന്നു. ബംഗാളിലെ ഒരു പ്രശസ്ത കഥാകാരൻ വൃന്ദാവനത്തിലെയും മധുരയിലെയും ദ്വാരകയിലെയും കൃഷ്ണൻ എന്ന വ്യത്യസ്ത വ്യക്തികളായിരുന്നു എന്ന നിഗമനത്തില് എത്തിയിരുന്നു. ചരിത്രപരമായി ഈ നിർണയത്തിൽ യാതൊരു സത്യവുമില്ല. കുരുക്ഷേത്രത്തിലെ കൃഷ്ണനും ദ്വാരകയിലെ കൃഷ്ണനും ഒരേ വ്യക്തിത്വമാണ്. അപ്പൊ മുമ്പ് വിശദമാക്കിയിട്ടുള്ളത് പോലെ കൃഷ്ണ ഭഗവാന്റെ കാലത്ത് ദ്വാരകയിൽ വസിച്ചിരുന്നവരെല്ലാം ഭഗവാന്റെ പരിവാരങ്ങളായിട്ട് കൂടെ അവതരിച്ച മുക്താത്മാക്കളായിരുന്നു. നമുക്കറിയാം, ഭഗവാൻ അവതരിക്കുമ്പോൾ ഭഗവാൻ ഒറ്റയ്ക്കല്ല വരുന്നത്. ഒരിക്കലും എങ്ങനെയാണ്? ഭഗവാന്റെ പാർഷദന്മാർ അല്ലെങ്കിൽ ഭഗവാന്റെ പരിവാരങ്ങളെല്ലാം ആദ്യമേ തന്നെ വരും. അങ്ങനെ ഒരുമിച്ചായിരിക്കും എന്ത് വരുന്നത്? ഇവിടെ ലീലകളാടാനായിട്ട് വരുന്നത്. ആത്മീയ സമ്പർക്കത്താൽ അവർ ഒരിക്കലും ഭഗവാനിൽ നിന്ന് വേർപെടുത്തപ്പെട്ടിരുന്നില്ലെങ്കിലും ഭഗവാനെ സന്ദർശിക്കാൻ അവരെല്ലാവരും അത്യധികം ഉത്സുകരായിരുന്നു. അപ്പൊ ആത്മീയമായിട്ട് ഇവരൊരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? ഭഗവാനിൽ നിന്ന് വേർപ്പെടുന്നില്ല. എന്നിരുന്നാലും ആ ലീലയുടെ ഭാഗമായിട്ട് ഇപ്പൊ ഭഗവാൻ ദ്വാരകയിൽ പോകുമ്പോൾ അവരെങ്ങനെയാണ്? ഭഗവാനെ ഓർത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഇപ്പൊ ഭഗവാനെ ദർശിക്കാൻ അവരെല്ലാവരും വളരെയധികം ഉത്സുകരായിരുന്നു. ഗോക്കളെ മേയ്ക്കാനായിട്ട് ഭഗവാൻ ഗ്രാമത്തിൽ നിന്ന് അകലെയായിരിക്കുമ്പോ വൃന്ദാവനത്തിലെ ഗോപികമാർക്ക് ഭഗവാനെ കുറിച്ച് എപ്പോഴും ചിന്തിച്ചിരിക്കുന്നത് പോലെ ദ്വാരകാവാസികൾ ഭഗവാനെ കുരുക്ഷേത്ര യുദ്ധത്തിൽ പങ്കെടുക്കാനായിട്ട് ദ്വാരകയിൽ നിന്ന് ഹസ്തിനാപുരിയിലേക്ക് പോയിരുന്നപ്പോ അവര് ഭഗവാന്റെ ചിന്തയില് അവരും ഏർപ്പെട്ടിരുന്നു. ബംഗാളിലെ ഒരു പ്രശസ്ത കഥാകാരൻ വൃന്ദാവനത്തിലെയും മധുരയിലെയും ദ്വാരകയിലെയും കൃഷ്ണൻ വ്യത്യസ്ത വ്യക്തികളായിരുന്നു എന്ന നിഗമനത്തിൽ എത്തിയിരുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? പ്രശസ്തനായിട്ടുള്ള ഒരു കഥാകാരൻ വൃന്ദാവനത്തിലെ ഭഗവാൻ വേറെയാണ്, മധുരയിലെ വേറെയാണ്, ദ്വാരകയിലെ വേറെയാണെന്ന് പറയുന്നു ഒരു നിഗമനത്തിൽ അദ്ദേഹം എത്തിയിരുന്നു. പക്ഷെ ചരിത്രപരമായി ഈ നിർണയത്തിൽ യാതൊരു സത്യവുമില്ല. അപ്പൊ യഥാർത്ഥത്തിൽ ചരിത്രപരമായിട്ട് പറയുകയാണെങ്കിലോ അതിൽ യാതൊരു സത്യവുമില്ല. കുരുക്ഷേത്രത്തിലെ കൃഷ്ണനും ദ്വാരകയിലെ കൃഷ്ണനും ഒരേ വ്യക്തിത്വം തന്നെയാണ്. സൂര്യന്റെ അഭാവത്തിൽ രാത്രിയിൽ നാം എത്രത്തോളം മൗഢ്യമത്തിലായി തീരുന്നുവോ അതുപോലെ ആ അതീന്ദ്രിയ നഗരത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അഭാവ നിമിത്തം എല്ലാ ദ്വാരക നിവാസികളും അത്രത്തോളം വിഷണ്ണാവസ്ഥയിലായിരുന്നു. പ്രകാരമാണോ സൂര്യന്റെ അഭാവം ഉണ്ടാകുമ്പോ സൂര്യന്റെ അഭാവത്തില് രാത്രിയിൽ നാം എത്രത്തോളം മൗഢ്യമത്തിലായി തീരുന്നുവോ അതുപോലെ നമ്മൾ രാത്രി സൂര്യന്റെ അഭാവത്തിൽ, അതായത് രാത്രി ആവുമ്പോ നമ്മൾ എന്താ ചെയ്യണത്? നമ്മൾ എത്രത്തോളം മൗഢ്യമത്തിലായി തീരാണ്. നമ്മൾ രാത്രി ഉറങ്ങുകയാണ് ചെയ്യണത് അല്ലെ? വേറെ ഒന്നും ചെയ്യാതെ നമ്മൾ ഒന്നും ചെയ്യുന്നില്ല. അതേപോലെ ആ അതീന്ദ്രിയ നഗരത്തിൽ ശ്രീകൃഷ്ണന്റെ അഭാവ നിമിത്തം എല്ലാ ദ്വാരകാ നിവാസികളും അത്രത്തോളം വിഷണ്ണാവസ്ഥയിലായിരുന്നു. അപ്പൊ അതേപോലെ തന്നെ ദ്വാരകാ നിവാസികളും എങ്ങനെയായിരുന്നു? ഒന്നും ചെയ്യാനില്ലാത്തൊരവസ്ഥയിലായിരുന്നു. അവരും വളരെയധികം പ്രയാസത്തിലായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാനാൽ ഉദ്ഘോഷണം ചെയ്യപ്പെട്ട ശബ്ദം പ്രഭാതത്തിലെ സൂര്യോദയത്തിന്റെ മുന്നോടി പോലെയായിരുന്നു. ആകയാൽ ശ്രീകൃഷ്ണൻ എന്ന
ശ്രീകൃഷ്ണൻ അന്ന് സൂര്യോദയത്തിനാൽ സർവ്വ ദ്വാരകാ നിവാസികളും സുഷുപ്താവസ്ഥയിൽ നിന്ന് ഉണരുകയും ഒരു ദർശനം ലഭിക്കാനായി മാത്രം അവരെല്ലാവരും അദ്ദേഹത്തിന്റെ നേർക്ക് ദ്രുതഗതിയിൽ പോവുകയും ചെയ്തു. ഭഗവത് ഭക്തർ സംരക്ഷകനായി മറ്റാരെയും അറിയുന്നില്ല. ഇവിടെ ശ്രീകൃഷ്ണൻ അന്ന് സൂര്യോദയത്തിനല്ല, അപ്പൊ അന്നത്തെ സൂര്യോദയം ആരാണ്? ഭഗവാനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ദ്വാരകാ നിവാസികളെല്ലാം എന്താണ്, ആ അവസ്ഥയിൽ നിന്ന് ഉണർന്ന് ഭഗവാന്റെ ദർശനത്തിനായിട്ട് അവരെല്ലാവരും ഭഗവാന്റെ നേർക്ക് ദ്രുതഗതിയിൽ പോവുകയും ഭഗവത് ഭക്തന്മാർക്ക് ഭഗവാനെ അല്ലാതെ വേറെ ആരെയും അവർക്ക് അറിയുന്നില്ല സംരക്ഷണത്തിനായിട്ട്. അവരെ സംരക്ഷകനായിട്ട് അവർക്ക് ആരെ മാത്രമേ അറിയുന്നുള്ളൂ? ഭഗവാനെ മാത്രമേ അവര് അറിയുന്നുള്ളൂ. അപ്പോൾ അദ്വൈതമായ നിലയെ കുറിച്ച് നാം മുമ്പ് വിശദമാക്കിയതുപോലെ ഭഗവത് ശബ്ദവും ഭഗവാനും അനന്യങ്ങളാകുന്നു. അപ്പൊ ഭഗവാനും ഭഗവാന്റെ ശബ്ദവും തമ്മില് യാതൊരു വ്യത്യാസമില്ല. ഭൗതിക അസ്തിത്വത്തിലെ നമ്മുടെ ഇന്നത്തെ നില ഭയസമ്പൂർണമാണ്. ഭക്ഷണം, പാർപ്പിടം, ഭയം, മൈഥുനം എന്നീ ഭൗതികാവസ്ഥയുടെ 4 പ്രശ്നങ്ങളിൽ ഭയം മറ്റുള്ളവരേക്കാൾ അധികം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. അടുത്ത പ്രശ്നം എന്ത് എന്നതിനെ കുറിച്ചുള്ള അജ്ഞതയാൽ നാം സദാ ഭീതിയുള്ളവരാകുന്നു. ഭൗതിക അസ്തിത്വം മുഴുവനും തന്നെ പ്രശ്ന സങ്കീർണമാണ്. അങ്ങനെ ഭയം സദാ മുന്നിൽ നിൽക്കുന്നു. ഭഗവാന്റെ മായാശക്തി അഥവാ ബഹിരംഗ ശക്തിയുമായുള്ള നമ്മുടെ സമ്പർക്കമാണ് ഇതിന് കാരണം. എങ്കിലും ഭഗവാന്റെ ശബ്ദത്തെ പ്രതിനിധീകരിക്കുന്നതും താഴെ നൽകിയിരിക്കുന്നതും പ്രകാരം 16 ശബ്ദങ്ങളാൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനാൽ അരുളി ചെയ്യപ്പെട്ടിരിക്കുന്ന ഭഗവത് നാമോച്ചരണത്താൽ സർവ്വഭയങ്ങളും തൽക്ഷണം ഇല്ലാതാക്കപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ അദ്വൈതമായിട്ടുള്ള നിലയെ കുറിച്ച് നാം മുമ്പ് വിശദമാക്കിയിരിക്കുന്നത് പോലെ ഭഗവാന്റെ ശബ്ദവും ഭഗവാനും തമ്മില് വ്യത്യാസമില്ല. അപ്പൊ ഭൗതിക അസ്തിത്വത്തിലെ നമ്മുടെ ഇന്നത്തെ നില എങ്ങനെയാണ്? ഭയസമ്പൂർണമാണ്. നമ്മുടെ ഇന്ന് ഭൗതിക ലോകത്തിലെ നാളെ കുറിച്ചുള്ള ഉത്കണ്ഠകളാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഭയസമ്പൂർണമാണ്. ഭക്ഷണം, പാർപ്പിടം, ഭയം, മൈഥുന്യം എന്നീ ഭൗതികാവസ്ഥയുടെ 4 പ്രശ്നങ്ങളിൽ ഭയം മറ്റുള്ളവയേക്കാൾ അധികം അത് നമ്മളെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ നാളത്തെ കുറിച്ച് എപ്പോഴും പെടുന്നവരാണ് നമ്മള് ഈ ഭൗതിക ലോകത്തില് ഉള്ള നമ്മളൊക്കെ. അടുത്ത പ്രശ്നം എന്ത് എന്നതിനെ കുറിച്ചുള്ള അജ്ഞതയാൽ നാം സദാ ഭീതിയുള്ളവരാകുന്നു. നമ്മുടെ ഇന്നത്തെ അല്ല നമ്മൾ ചിന്തിക്കുന്നത്, അടുത്ത പ്രശ്നം എന്താണ് എന്നിങ്ങനെ സദാ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ഭൗതിക അസ്തിത്വം മുഴുവനും തന്നെ പ്രശ്ന സങ്കീർണമാണ്. അപ്പൊ ഭൗതികമായ ലോകത്തിലെ ഭൗതിക അസ്തിത്വം എങ്ങനെയുള്ളതാണ്? പ്രശ്നങ്ങൾ നിറഞ്ഞതാണ്, പ്രശ്ന സങ്കീർണമാണത്. അങ്ങനെ ഭയം സദാ മുന്നിൽ നിൽക്കുകയും നമുക്ക് എന്തുകൊണ്ടാണ് ഇത് വരുന്നത്? മായാശക്തിയുമായിട്ടുള്ള സമ്പർക്കം കൊണ്ടാണ് എപ്പോഴും നമുക്ക് എന്ത് സംഭവിക്കുന്നത്? ഭയം നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. കാരണം മായാശക്തിയുടെ സമ്പർക്കം കൊണ്ട് നമ്മൾ നമ്മുടെ മൂലസ്വരൂപത്തെ കുറിച്ച് മറന്നു പോയതാണ് ഇതിന് കാരണം. എങ്കിലും ഭഗവാന്റെ ശബ്ദത്തെ പ്രതിനിധീകരിക്കുന്നതും താഴെ നൽകിയിരിക്കുന്നത് പ്രകാരം 16 പദങ്ങളാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു അരുളി ചെയ്യപ്പെട്ടിരിക്കുന്നതുമായ ഭഗവത് നാമോച്ചാരണത്താൽ സർവ്വഭയങ്ങളും തൽക്ഷണം ഇല്ലാതാകുന്നു. അപ്പൊ നമ്മളെ ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മുടെ മെയിൻ ആയിട്ടുള്ള പ്രശ്നം എന്താണ്? ഭയം. നമ്മുടെ മുന്നിലെ ഭയമാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് നമുക്കത് വരുന്നത്? മായാശക്തിയുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് നമ്മുടെ മൂലസ്വരൂപത്തെ കുറിച്ച് നമ്മൾ മറന്നു പോകുന്നു. അതുകൊണ്ടാണ് നമുക്ക് സദാ എന്ത് അനുഭവപ്പെടുന്നത്? ഭയം അനുഭവപ്പെടുന്നത്. അപ്പൊ അത് ഭഗവാന്റെ ആ ശബ്ദത്തെ പ്രതിനിധീകരിക്കുന്നതും താഴെ നൽകിയിരിക്കുന്ന പ്രകാരം 16 പദങ്ങളാൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അരുളി ചെയ്തിരിക്കുന്നതുമായ ഭഗവത് നാമോച്ചാരണത്താൽ സർവ്വഭയങ്ങളും തൽക്ഷണം ഇല്ലാതാക്കുന്നു. അപ്പൊ അതിനൊരു പോംവഴിയുണ്ട് നമുക്ക് ആ ഭയം ഇല്ലാതാക്കാൻ. എന്താണ്? ഭഗവാൻ തന്നെ സ്വയം അവതരിച്ച്, ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള ഭഗവാൻ തന്നെ സ്വയം അവതരിച്ച് വന്നിരിക്കുന്ന ഒരു ഭക്തരൂപത്തിൽ വന്ന് ചൈതന്യ മഹാപ്രഭുവിനാൽ അരുളി ചെയ്തിട്ടുള്ള ഭഗവാന്റെ തന്നെ നാമോച്ചാരണം നമുക്ക് എന്ത് സാധിക്കും? സർവ്വഭയങ്ങളും ഇല്ലാതാക്കാനായിട്ട്, തൽക്ഷണം തന്നെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കുന്ന പറയണത്. ഗ്രാജുവലി അല്ല പറയണത്, തൽക്ഷണം തന്നെ നമുക്കത് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ ശബ്ദങ്ങളെ പ്രയോജനപ്പെടുത്തുക വഴി ഭൗതിക അസ്തിത്വത്തിലെ എല്ലാ ആപത്കരങ്ങളായ പ്രശ്നങ്ങളിൽ നിന്നും സ്വതന്ത്രരാകാൻ നമുക്ക് കഴിയും. അപ്പൊ ഈ ഒരു ഇതിനെ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ഭൗതികമായിട്ടുള്ള ഈ അസ്തിത്വത്തിലെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും നമുക്ക് ഇല്ലാതാക്കാനായിട്ട്, അതിൽ നിന്നും സ്വതന്ത്രരാകാനായിട്ട് നമുക്ക് സാധിക്കും. ഹരേ കൃഷ്ണ. ശ്ലോകം 4-5. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്രോപനീത ഫലയോരവേർദീപമിവാവൃതി
രവേർദീപമിവാതൃതഃ ആത്മാരാമം പൂർണ്ണകാമം നിജലാഭേന നിത്യത പ്രീതി ഉത്ഫുല്ലാമുഖ പ്രോചുർ ഹർഷഗദ്ഗദയാ ഗിര പിതരം സർവസുഹൃദം സുഹൃദം അവിതാരം ഇവ അർഭകഃ തത്രോപനീതബലയോരവേർദീപമിവാതൃതഃ ആത്മാരാമം പൂർണ്ണകാമം നിജലാഭേന നിത്യത പ്രീതി ഉത്ഫുല്ലാമുഖ പ്രോചുർ ഹർഷഗദ്ഗദയാ ഗിര പിതരം സർവം സുഹൃദം അവിതാരം ഇവ അവാർഭകഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. രാമം പൂർണ്ണകാമം ജലാഭേന നിത്യതാ തത്ര അനന്തരം ഉപനീത സമ്മാനിച്ച ശേഷം ബലഹ ഉപഹാരങ്ങൾ രവേ സൂര്യന് ദീപം ഇവ പോലെ അധൃത മൂല്യം കൽപ്പിക്കയാൽ ആരാമം സ്വയം പര്യാപ്തന് പൂർണ്ണകാമം പൂർണ്ണ സംതൃപ്തൻ നിജലാഭേന അദ്ദേഹത്തിന്റെ സ്വശക്തിയാൽ നിത്യത അവിരാമമായി പ്രദാനം ചെയ്യുന്നവൻ പ്രീതി ഉത്ഫുല്ലമുഖ പ്രസന്ന വദനങ്ങൾ പ്രോചു പറഞ്ഞു ഹർഷ സന്തോഷിച്ച ഗദ്ഗദയ ഹർഷോന്മാദകമായ ഗിര മൊഴികൾ പിതരം പിതാവിന് സർവ എല്ലാ സുഹൃദം സുഹൃത്തുക്കൾ അവിതാരം രക്ഷകർത്താവ് ഇവ പോലെ അർഭകഃ ആശ്രിതരായ കുട്ടികൾ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം പൗരന്മാർ അവരവരുടെ ഉപഹാരങ്ങളുമായി ഭഗവാന് മുന്നിൽ ആഗതരായി സ്വശക്തിയാൽ മറ്റുള്ളവർക്കെല്ലാം അവിരാമമായി പ്രദാനം ചെയ്യുന്ന പൂർണ്ണ തൃപ്തനും സ്വയം പര്യാപ്തനുമായ അദ്ദേഹത്തിന് അവയെല്ലാം അവർ സമർപ്പിച്ചു. ഈ ഉപഹാരങ്ങളെല്ലാം സൂര്യനെ ആരാധിക്കുമ്പോൾ അർപ്പിക്കുന്ന ദീപം പോലെയായിരുന്നു. എന്നിരുന്നാലും കുട്ടികൾ തങ്ങളുടെ രക്ഷിതാവിനെ തങ്ങളുടെ പിതാവിനെ സ്വീകരിക്കുന്നത് പോലെ പൗരന്മാർ ഭഗവാനെ സ്വാഗതം ചെയ്യാനായി ഹർഷോന്മത്തമായ മൊഴികളിൽ സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ പൗരന്മാരൊക്കെ എന്ത് ചെയ്തു? അവരവരുടെ ഉപഹാരങ്ങളുമായിട്ട് ഭഗവാന്റെ മുന്നിൽ ആഗതരായി. അപ്പൊ എല്ലാവരും ഭഗവാനെ വെറുതെ അല്ല കാണാൻ വരുന്നത്. എന്താണ്? ഭഗവാന്റെ മുന്നിൽ ഉപഹാരങ്ങളുമായിട്ടാണ് ഭഗവാന്റെ മുന്നിൽ ആഗതരായത്. സ്വശക്തിയാൽ മറ്റുള്ളവർക്കെല്ലാം അവിരാമമായി പ്രദാനം ചെയ്യുന്ന പൂർണ്ണ തൃപ്തനും സ്വയം പര്യാപ്തനുമായ അദ്ദേഹത്തിന് അയെല്ലാം സമർപ്പിച്ചു. അപ്പൊ എല്ലാവരും എന്ത് ചെയ്തു? ഈ ഉപഹാരങ്ങളെല്ലാം ഭഗവാന് സമർപ്പിച്ചു. ഈ ഉപഹാരങ്ങളെല്ലാം സൂര്യനെ ആരാധിക്കുമ്പോൾ അർപ്പിക്കുന്ന ദീപം പോലെയായിരുന്നു. എന്നിരുന്നാലും കുട്ടികൾ തങ്ങളുടെ രക്ഷിതാവിനെ തങ്ങളുടെ പിതാവിനെ സ്വീകരിക്കുന്നത് പോലെ പൗരന്മാർ ഭഗവാനെ സ്വയം ചെയ്യാനായി ഹർഷോന്മത്തമായ മൊഴികളിൽ സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ ഇവിടെ ഈ ഉപഹാരങ്ങളൊക്കെ എങ്ങനെയാണ്? സൂര്യനെ നമ്മൾ ആരാധിക്കുമ്പോൾ സൂര്യന് ദീപം കാണിക്കുന്ന പോലെയാണെന്നാ പറയുന്നത്. അതേപോലെ കുട്ടികള് തങ്ങളുടെ പിതാവിനെ സ്വീകരിക്കുന്നത് പോലെ പൗരന്മാരെല്ലാം ഭഗവാനെ സ്വാഗതം ചെയ്യാനായിട്ട് ഹർഷോന്മത്തമായിട്ടുള്ള ആ സന്തോഷത്തോടു കൂടി സംസാരിക്കാനായിട്ട് തുടങ്ങി. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? സൂര്യനെ ആരാധിക്കുമ്പോൾ അർപ്പിക്കുന്ന ദീപം പോലെ. എന്തുകൊണ്ടാ പറയാൻ കാരണം? നമുക്ക് ആ ദീപത്തിന് കിട്ടുന്ന പ്രകാശം അതെവിടെന്നാ നമുക്ക് കിട്ടുന്നത്? അതിന്റെ ഊർജം സൂര്യനിൽ നിന്നാണ് കിട്ടുന്നത് അല്ലെ. അപ്പൊ സൂര്യനിൽ നിന്ന് കിട്ടുന്ന പ്രകാശം കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്? സൂര്യനെ തന്നെ ആരാധന ചെയ്യാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ഭഗവാൻ ഉപഹാരങ്ങൾ സമർപ്പിക്കുന്നത്. ഈ ഉപഹാരങ്ങളെല്ലാം നമുക്ക് എവിടെന്നാ കിട്ടുന്നത്? എല്ലാം ഭഗവാനിൽ നിന്നാണ്. അപ്പൊ ഭഗവാനിൽ നിന്ന് കിട്ടുന്ന ആ കാര്യങ്ങള് നമ്മൾ തിരിച്ചാർക്ക് തന്നെ സമർപ്പിക്കുകയാണ്? അവിടെ ഭഗവാന് തന്നെ സമർപ്പിക്കുകയാണ്. അപ്പൊ ഭഗവാൻ ഇതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. പക്ഷെ നമ്മൾ എന്താണ്? നമ്മൾ ഈ ഭഗവാനിൽ നിന്ന് കിട്ടുന്നതെല്ലാം നമ്മൾ ഭഗവാന് തന്നെ നേരിട്ട് വീണ്ടും സമർപ്പിക്കുകയാണ് ചെയ്യുന്നത് അവിടെ. അപ്പൊ അതേപോലെ എങ്ങനെയാണ്? എപ്രകാരമാണോ സൂര്യന്റെ പ്രകാശം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്? ആ പ്രകാശം കൊണ്ട് സൂര്യനെ ആരാധന ചെയ്യുന്നത്,
അതേപോലെ തന്നെ ഭഗവാന്റെ ഉപഹാരങ്ങളാണ്, ഭഗവാന്റെയാണ് ഈ പറഞ്ഞ എല്ലാ വസ്തുക്കളും ആരുടെയാണ്? ഭഗവാന്റെയാണ്. ആ വസ്തുക്കൾ ഭഗവാൻ ഉപഹാരമായിട്ട് കൊടുക്കുമ്പോൾ അത് എങ്ങനെയാണ്? അതിന്റെ ആവശ്യമില്ല. പക്ഷെ ഭഗവാൻ അത് സ്വീകരിക്കുന്നുണ്ട് ഭക്തരുടെ സന്തോഷത്തിനനുസരിച്ച്. അപ്പൊ എന്താണ്, എപ്രകാരമാണോ നമ്മുടേത് തന്നെ എടുത്തിട്ട് നമുക്ക് തന്നെ കാണിച്ചു തരുന്ന പോലെ, അതേപോലെയാണ് ഇവിടെ പറയുന്നത്. അതിനാണ് ഉദാഹരണം സൂര്യൻ ആരാധിക്കുമ്പോൾ ദീപം അർപ്പിക്കുന്ന ദീപം പോലെ. സൂര്യൻ ആരാധിക്കുമ്പോഴും അതാണ്, ഈ പ്രകാശം മുഴുവൻ ആരുടെ നിയന്ത്രണത്തിലാണ്? സൂര്യന്റെലാണ്. ആ പ്രകാശം കൊണ്ട് നമ്മൾ തിരിച്ചെന്ത് ചെയ്യാണ്? സൂര്യനെ തന്നെ ആരാധന ചെയ്യുന്നത് പോലെയാണ് ഭഗവാന് ഉപഹാരങ്ങൾ സമർപ്പിക്കുന്നത്. വായിക്കാനുള്ള സമയം ഉണ്ടാവില്ലല്ലോ അടുത്തത്. നിർത്തല്ലേ നമുക്കൂടെ? ഭാവാർത്ഥം പറയുന്നതായിരിക്കും. ഇത്തിരി ഉണ്ട്. ഇത്തിരി ഉണ്ട്. ഹരേ കൃഷ്ണ. വഞ്ചാകൽപത രൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्री प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे. हरि हरि बोल. हरे कृष्णा. हरे कृष्णा.